ഒരുപാട് കുട്ടികൾ ഇന്ന് അവരുടെ കവിത നിങ്ങളുടെ മുന്നിൽ ചൊല്ലാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അധികം സമയമെടുക്കാതെ വേഗം തുടങ്ങും. ആദ്യമായി വയലാറിൻ്റെ മഴവിൽ എന്ന കവിത ചൊല്ലുന്നത് ഡാൻ എബ്രഹാം. മഴവില്ലിനെ മയിലായി കാണുന്ന കവിയുടെ സങ്കല്പ ചാതുരി. എൻ്റെ പേര് ഡാൻ എബ്രഹാം. ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്ന മഴവില്ല് എന്ന കവിതയാണ്. മാനത്തെത്തിയ മഴവിൽ കൊടിയെ മായരുതേ നീ മായരുതേ, നീരത പാളികൾ തോളിൽ ഉയർത്തിയ നീലപ്പീലി കാവടിയെ, ഇന്നലെ രാത്രിയവൻ തിങ്കൾ കല നിന്നു മയങ്ങിയ മലമുടിയ, വരളും മണ്ണിന് ദാഹം തീർക്കാൻ വാർമഴവില്ലേ നീ വന്നു, പായല് പൂത്തു കിടന്നൊരു നീല കായലിൽ ഇന്നലെ നീരാടി, ഈറഞ്ചേലോടുത്ത നിശീതനി കയറിയിറങ്ങിയ പടവുകളിൽ, കടലിൻ കരളിൻ നെടുവിയർപ്പുകളുടെ കവിത വിടർത്തും മഴവില്ലേ, മായരുതേ നീ മായരുതേ നീ, മാനത്തെത്തിയ കുളിരല്ലേ. താങ്ക് യു. പെർഫോമൻസ്. കാവ്യസന്ധ്യയുടെ ആരംഭം, അതിൻ്റെ പിൻകഥ, അതിൻ്റെ നിലനിൽപ്പ്, ഇതിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ എത്തുന്നു ഗൗരി. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് മകളെ വീണ്ടും പ്രസംഗിപ്പിക്കാൻ അങ്ങേരെ നിർബന്ധിച്ച് സ്റ്റേജിൽ കയറ്റി നിർത്തി, പിന്നെ വായിൽ കൊള്ളാത്ത വലിയ മലയാളം വാക്കുകൾ ഛർദിപ്പിച്ചു എന്നാവും. പക്ഷെ വിഷമിക്കണ്ട, ഇത്തവണ അച്ഛൻ എന്നോട് എൻ്റെ സ്വന്തം വിചാരങ്ങൾ സ്വയം എഴുതി പറഞ്ഞോളാനാണ് പറഞ്ഞത്. പക്ഷെ അത് തീർച്ചയായിട്ടും എഡിറ്റ് ചെയ്തതാണ്. കാരണം നമ്മുടെ മുന്നിലുള്ള മനോഹരമായ പരിപാടിക്ക് എൻ്റെ വികലമായ മലയാളം കൊണ്ട് തുടങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കുട്ടിക്കാലത്ത് കാവ്യസന്ധ്യകൾ ഞാൻ കവിത ചൊല്ലിയതോ വെറുതെ പങ്കെടുത്തതോ ആയ പരിപാടികൾ മാത്രമായിരുന്നില്ല. ഭാഷ സജീവമാകുന്ന ആഴത്തിലുള്ള നിമിഷങ്ങളായിരുന്നു അവ. ഓരോ വാക്ക് എനിക്ക് മനസ്സിലായില്ലെങ്കിലും അത് ആളുകൾ സൃഷ്ടിച്ച വികാരവും ജീവതാളവും എന്നിങ്ങനെ എല്ലാം എനിക്ക് അനുഭവിക്കാൻ കഴിയും. ഓരോ പ്രകടനവും ഒരാളുടെ കഥയാണ്, അത് അവരുടെ ജീവിതവുമാണ്. അതിലൊരു നിശബ്ദ സൗന്ദര്യമുണ്ട്. കാരണം ഈ കവിത തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര അകലെയുള്ള കാൽഗറി പോലുള്ള സ്ഥലത്ത് ഈ കാവ്യസന്ധ്യകൾ ഒരു ഗെറ്റ് ടുഗദറിനേക്കാൾ കൂടുതലായി മാറുന്നു. ഭാഷ വെറുതെ സംസാരിക്കാൻ മാത്രമല്ല, അത് അനുഭവിക്കാനും ഉള്ള ഒരു ഇടമായി ഇത് മാറുന്നു. നമ്മളെ പോലെ ഇവിടെ ജനിച്ചു വളർന്നവർക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ ഒരു പാലമായി വർത്തിക്കുന്നു. നമ്മുടെ റൂട്ട്സുമായി നമ്മെ ബന്ധിപ്പിക്കുന്നതിനൊപ്പം ഈ മൾട്ടി കൾച്ചറൽ ലോകത്ത് നമ്മുടെ പേഴ്സണാലിറ്റിയെ ശരിയായ ദിശയിൽ നയിക്കാൻ നമ്മെ സഹായിക്കുന്നു. നമ്മുടെ മലയാളം പൂർണ്ണമായിരിക്കില്ല. നമ്മൾ നിർത്തി സംസാരിച്ചിരിക്കാം, വാക്കുകൾ തപ്പിയും തടഞ്ഞും പതറിയിരിക്കാം, അല്ലെങ്കിൽ കാര്യങ്ങൾ അല്പം വ്യത്യസ്തമായ അർത്ഥത്തിൽ പറഞ്ഞേക്കാം. എന്നാൽ
നമ്മുടെ ബന്ധം പൂർണ്ണതയിൽ നിന്നല്ല വരുന്നത്, അത് നമ്മളെക്കാൾ വലുതായ ഒന്നിന്റെ ഭാഗമാകുന്നതിലൂടെയാണ്. ഞാൻ കാവ്യസന്ധ്യയുടെ ഭാഗമാകുന്നത് കൊണ്ട് ഒരു നാൾ എനിക്കും ഒരു വിശാലമായ സങ്കല്പത്തിന്റെ ഭാഗമാവാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അന്ന് മറ്റൊരു കുട്ടിക്ക് ഇവിടെ നിൽക്കാനും എന്നെ പോലെ വികലമായ എങ്കിലും മലയാളത്തിൽ സംസാരിക്കാനും കഴിയുകയും നമ്മളെല്ലാം ഒന്നാണ് എന്ന ബോധം അനുഭവിക്കാനും കഴിയുകയും ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് ഇനി ഈ വൈകുന്നേരത്തെ കാവ്യസന്ധ്യയിലേക്ക് നിങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നമ്മുടെ മുന്നിലുള്ള മനോഹരമായ ഈ സന്ധ്യയിൽ കഴിവുള്ള പുതിയ കുട്ടികളുടെ പ്രകടനം നിങ്ങൾ ആസ്വദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 2026 കാവ്യസന്ധ്യയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തതായി വെണ്ണിക്കുളത്തിന്റെ നീലാകാശം എന്ന കവിതയായി എത്തുന്നു അഷ്മിത. നമസ്കാരം, എൻ്റെ പേരുണ്ട് അശ്മി. നീലാകാശം പീലികൾ വരയും പച്ചത്തെങ്ങോല തെളിഞ്ഞ മഞ്ഞ പൂങ്കിളിയാകെ ചുവന്ന റോസാപ്പൂ തൈവത്തു പശുവിൻ വെളുത്ത പാലു കുടിച്ച തിൽപ്പിനെ കറുത്ത രാത്രിയിൽ ഈ നേരമെല്ലാം ഓർത്തു കിടന്നു ഞാൻ. നീലാകാശം പീലികൾ വരയും പച്ചത്തെങ്ങോല തെളിഞ്ഞ മഞ്ഞ പൂങ്കിളിയാകെ ചുവന്ന റോസാപ്പൂ തൈവത്തു പശുവിൻ വെളുത്ത പാലു കുടിച്ച തിൽപ്പിനെ കറുത്ത രാത്രിയിൽ ഈ നേരമെല്ലാം ഓർത്തു കിടന്നു ഞാൻ. താങ്ക് യു. വളരെ നന്നായിട്ടുണ്ടായിരുന്നു ആ കവിത. ഗ്രേറ്റ് ജോബ്. അടുത്തതായി സത്യത്തിന് എത്ര വയസ്സായി എന്ന് വയലാർ കവിത കേൾക്കാം. ചൊല്ലുന്നത് ടിയ മറിയ അബ്രഹാം. നമസ്കാരം, എൻ്റെ പേര് ടിയ മരിയ എബ്രഹാം. വയലാർ രാമവർമ്മ എഴുതിയ സത്യത്തിന് എത്ര വയസ്സായി എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു, ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി, ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി. അഗ്നിത്തിരകൾ തൻ വാചാലതയ്ക്കതിനുത്തരമില്ലായിരുന്നു, ഉത്തുംഗ വിന്ധ്യ ഹിമാചലങ്ങൾക്കതിനുത്തരമില്ലായിരുന്നു, ഉത്തുംഗ വിന്ധ്യ ഹിമാചലങ്ങൾക്ക് അതിനുത്തരമില്ലായിരുന്നു. അന്ധകാരത്തിനെ കാവിയൊടുപ്പിച്ച് സന്ധ്യ പടിഞ്ഞാറു വന്നു, സത്യത്തെ മിഥ്യതൻ ചുട്ടികുത്തിക്കുന്ന ശില്പിയെ പോൽ നിഴൽ നിന്നു. പോയ വസന്തങ്ങൾ താലത്തിൽ നീട്ടിയ പൂജാമലരുകൾ തേടി ശാപങ്ങളാൽ ശിലാരൂപങ്ങളായി തീർന്ന ദൈവങ്ങൾ നിശ്ചലം നിന്നു. ശാപങ്ങളായി ശിലാരൂപങ്ങളായി തീർന്ന ദൈവങ്ങൾ നിശ്ചലം നിന്നു. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു, ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി. വേദങ്ങളിലെ മഹർഷിമാർ മന്ത്രിച്ചു, വേറൊരിടത്താണു സത്യം, വേറൊരിടത്താണു സത്യം. ഭൂമിയിൽ അഗ്നിയായി കാറ്റായി തമോമയ രൂപിയാകും മൃത്യുവായി.
സർഗസ്ഥിതിലയ കാരണഭൂതമാം സത്യമെങ്ങുന്നോ വരുന്നു. വന്ന വഴിക്കതു പോകുന്നു, വന്ന വഴിക്കതു പോകുന്നു. കാണാത്ത സ്വർണ്ണ ചിറകുകൾ വീശി തത്വമസിയുടെ നാട്ടിൽ ലൗകിക സത്യമന്വേഷിച്ചു പോയി പണ്ട്. മഹാവിഷ്ണുവെന്ന രാജാവിൻ്റെ പാൽക്കടൽ ദ്വീപിലിറങ്ങി വിശ്വസംസ്കാര മഹാശില്പിതൻ നിന്ന് വിസ്മയം പൂണ്ടൊരു കാലം. കൗസ്തുഭരത്നവും നാഭീമൃണാളവും കണ്ടു കണ്ണഞ്ചിയ കാലം. ഭാരതം കേട്ടു പ്രണവം കണക്കൊരു നാമസങ്കീർത്തനാലാപം. പാലാഴിയിലെ പ്രപഞ്ച സത്യത്തിനെ പള്ളിയുണർത്തുക നമ്മൾ. പാലാഴിയിലെ പ്രപഞ്ച സത്യത്തിനെ പള്ളിയുണർത്തുക നമ്മൾ. സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു, ഭൂമിയ സത്യത്തിനെത്ര വയസ്സായി? ആര്യമതത്തെ ഹരിശ്രീ പഠിപ്പിച്ച യാജ്ഞവൽക്കെന്നിന്നു പാടി. സ്വർണപാത്രം കൊണ്ടു മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം. സ്വർണപാത്രം കൊണ്ടു മൂടിയിരിക്കുന്നു മണ്ണിലെ ശാശ്വത സത്യം, മണ്ണിലെ ശാശ്വത സത്യം. താങ്ക് യു. That was such a beautiful performance. അടുത്തത് കെവിൻ ആരവ് എൻ ജോർജ് എന്നവർ വയലാറിൻ്റെ അശ്വമേധം എന്ന കവിത ചൊല്ലുന്നു. ഭാഷയുടെ അലങ്കാരവും ചിന്തയുടെ തീവ്രതയും അതിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന അശ്വമേധം. നമസ്കാരം. വയലാർ രാമവർമ്മ എഴുതിയ അശ്വമേധം കവിതയാണ് നമ്മൾ ചൊല്ലാൻ പോകുന്നത്. ആരൊരാളിൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാ ഈ കുതിരയെ വീണ്ടെടുക്കുന്നു ഞാൻ. വീണ്ടെടുക്കുന്നു അല്ല, വിട്ടെടുക്കുന്നു. ഓക്കെ. ആരൊരാളിൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളടിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാ ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും ഈ കുതിരയെ, ചെമ്പൻ കുതിരയെ? നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ? എന്തൊരുന്മേഷമാണതിൻ കണ്ണുകളിൽ, എന്തൊരു ഉത്സാഹമാണതിൻ ഉത്വേഗമല്ല, ഉത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വച്ചെന്റെ പിതാമഹർ കണ്ടതാണീ കുതിരയെ. കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ, കാട്ടുചോല പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. എന്റെ പൂർവികർ അശ്വഹൃദയജ്ഞർ
എന്റെ പൂർവികർ വിശ്വവിജയികൾ, എന്റെ പൂർവികർ അശ്വവിജയജ്ഞർ, എന്റെ പൂർവികർ വിശ്വവിജയികൾ. അങ്കമാടി കുതിരയെ വീണ്ടെടുത്ത് അന്നണഞ്ഞു യുഗങ്ങൾ നായകർ. മണ്ണിൽ നിന്നും പിറന്നവർ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികൾ. ഈ യുഗത്തിന്റെ സാമൂഹ ശക്തി ഞാൻ മാറുകില്ല എന്ത് ചാതിയൻ വൈദികൾ. അല്ല, അങ്ങനെയല്ല, ചൈതന്യ വീതികൾ. ചൈതന്യ വീതികൾ ഈശ്വരനല്ല, മാതൃകകളല്ല ഞാൻ. പച്ചമണ്ണിൽ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ഈശ്വരനല്ല, മാതൃകനല്ല ഞാൻ. പച്ചമണ്ണിൽ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല, മാതൃകനല്ല ഞാൻ. പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. നന്ദി. So cute, right? Let's appreciate the effort behind this. It's not easy to recite and learn this poem. ഇനി മലയാളിക്ക് ഏറ്റവും പരിചയമുള്ള ഒരു താരാട്ട് പാട്ടുമായി എത്തുന്നു സിക സജൻ. തിങ്കൾ കിടാവോ നല്ല കോമല താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പാവി പൊന്നേന്തു തന്റെ നിലാവോ പുത്തൻ പാവീര കൊടിയോ ചേവു തത്തകൾ കുഞ്ചും മൊഴിയോ ഒമാന തിങ്കൾ കിടാവോ നല്ല കോമല താമര പൂവോ ചാഞ്ചാടിയാടും മയിലോ മാറ്റും പഞ്ചാമം പാടും രുയിലോ തുള്ളും മീലാമാം കിടാവോ ശോഭ കൊള്ളുന്നോരന്ന കൊടിയോ ഈശ്വരൻ തന്ന നിധിയോ പരമേശ്വരിയേന്തും കിളിയോ ഓമന തിങ്കൾ കിടാവോ നല്ല കോമല താമര പൂവോ പാരിജാതത്തിൻ തളിരോ എന്റെ ഭാഗ്യധൂമത്തിൻ ഫലമോ വൈശല്യരത്നത്തെ വൈപാൻ മാമ വൈചോരു കാഞ്ചന ചെപ്പോ ദൃഷ്ടിക്കു വെച്ചോരമത്തോ കോരി വൃത്തത്തു വെച്ച വിളക്കോ കിടിലത ചുല്ല വിത്തോ എന്നും കെടുവരാതുള്ള മുത്തോ ഒമാന തിങ്കൾ കിടാവോ നല്ല കോമല താമര പൂവോ പൂവിൽ നിറഞ്ഞ മധുവോ പാവി പൊന്നേന്തു തന്റെ നിലാ
പൂവോ. നന്ദി. ഈ കവിത കേൾക്കാത്തത് ആരും പാടില്ല. അടുത്തതായി ശ്രീ NK ദേശം എഴുതിയ ആനക്കൊമ്പൻ എന്ന കവിത എത്തുന്നു നീൽ ആൻഡ് നിക്കിത. എൻ്റെ പേര് നിക്കിത. പിന്നെ എൻ്റെ പേര് നീൽ. ആർക്കാണ് ഇഷ്ടമല്ലാത്ത ഈ കവിത? ഒരു ആനക്കൊമ്പനെ പറ്റിയത് എഴുതിയത് NK ദേശമാണ്. അമ്പല ഗോപുരനടയിലൊരാന കൊമ്പനെ ഞാൻ കണ്ടേ. മുമ്പ് മുതൽക്ക് ആനയിലിത്തിരി കമ്പമെനിക്കുണ്ടേ. മുമ്പിൽ തൂമ്പു തെലഞ്ഞു വലഞ്ഞൊരു തുമ്പി കറുമുണ്ടേ. കണ്ട മരത്തിൽ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ടേ. വലഞ്ഞു നീണ്ടും വെളുത്ത കൂർത്തും വളർന്നു കൊമ്പുണ്ടേ. വളരെ ചെറുതാൻ കണ്ണുകളുണ്ട്, വലിയൊരു വയറുണ്ട്. കാറ്റിൽ തിലുകും ചേമ്പിലുമായി കാതുകൾ രണ്ടുണ്ട്. കാടുകളെല്ലാം കറുത്ത കരിങ്കൾ തൂണുകൾ നാലുണ്ട്. കറുത്ത നിറമാണുടലും കാലും കറുത്ത എന്നാലും. വെളുത്ത ഭസ്മം കുറി പോൽ നെറ്റി ഇത്തിരി പാണ്ടുണ്ട്. കാലിൽ തുടലുകളുങ്ങുന്നുണ്ട്, വാലിലൊരുന്നുണ്ട്. ആനക്കൊമ്പനാകപ്പാട് കാണാനഴകുണ്ട്. താങ്ക് യു. കുട്ടികളുടെ കണ്ണിലോട് ഒരു ആനയെ കണ്ടില്ലേ? അടുത്തതായി ഗോവിന്ദ് ആരംഭിക്കുന്നു ഞങ്ങളുടെ മുത്തശ്ശി എന്ന കവിത. എഴുതിയത് ശ്രീ വയലാർ തന്നെ. ഹലോ, എൻ്റെ പേര് ഗോവിന്ദൻ എന്നാണ്. ഞാൻ ഇന്നിവിടെ പാടുന്ന വയലാർ രാമവർമ്മയുടെ ഞങ്ങൾ എന്ന മുത്തശ്ശി എന്ന് പറഞ്ഞ കവിതയാണ്. നിങ്ങൾക്കുള്ളതുപോലെ നാട്ടിൽ ഞങ്ങൾക്കുണ്ടൊരു മുത്തശ്ശി. കഥ പറയാറുണ്ടന്തിക്കോരോ കവിതകൾ തുലയുമ്പോൾ. വെള്ളരിയുടെ മലമുട്ടുകൾ മഞ്ഞ പുള്ളികൾ കുത്തിയ പാടത്തിൽ നീലക്കഴുകുകൾ അണിമുക്കുറ്റികൾ ചേല വിരിച്ച വരമ്പിൻ മേൽ കൂടും ഞങ്ങൾ മുത്തശ്ശിയുമായി കൂലിക്കാരുടെ കഥ പറയാൻ. വയലിന് ചുറ്റും കോട്ട വളയ്ക്കും കരിമലയന്മാർ പോകുമ്പോൾ ആകെ വിയർത്തു തളർന്നും പട്ടിണി പാകികളർത്താൻ പണി ചെയ്തും തോളത്തോരോ തൂപ്പയുമായി തൊഴിലാളികളാവാൻ പോകുമ്പോൾ പറയാറുണ്ടാ ത്യാഗത്തിൻ കഥ പതിവായി മുത്തശ്ശി. തളരാതുള്ളൊരു സംസ്കാരത്തിൻ തലമുറയാണ് ആ മുത്തശ്ശി. ഇത് കേട്ട് കഴിഞ്ഞിട്ട് എല്ലാവർക്കും അവരുടെ മുത്തശ്ശിയെ ഓർമ്മ വന്നില്ലേ? അടുത്തതായി കുഞ്ഞുണ്ണി മാഷിന്റെ കുട്ടി കവിതയുമായി എത്തുന്നു കാൺബേക്ക്. മഴ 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 വന്നു. ഞാനിങ്ങനെ ചെല്ലപ്പോണ് കുഞ്ഞുണ്ണി മാഷിന്റെ മര കവിതയാണ്. മര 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 വന്നു മാനത്തിനൊര മര വന്നു. മഴയുടെ മുകളെ തങ്ങാത് ആണിക മുകളെ തങ്ങാത്. മര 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 വന്നു എനിക്കുത്സവമായി വന്നു. താങ്ക് യു. സോ ക്യൂട്ട്. അടുത്തതായി നിതാര ആലപിക്കുന്നു പണ്ടൊരു ഏകാദശി നോറ്റു എന്ന കവിത. ഇത് എഴുതിയത് വയലാർ തന്നെയാണ്. കാട്ടിൽ പണ്ടൊരു കാക്ക
ഏകാദശി നോറ്റു ഈഴര വെളുപ്പിനുണർന്നു പിന്നെ ഈ 8 നാഴിക പറന്നു പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി കുളിച്ചു നീന്തി കയറുമ്പോൾ ഒലിച്ചു പോയി പുഴയിൽ കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിനു കിട്ടി 4-5 പൊന്നിൻ കിങ്ങിണി കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിൽ കിട്ടി കല്ലു പതിച്ചൊരു കങ്കണം ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിലുടക്കി ചിത്രവർണ്ണ തൂവാല തലയിട്ടു തുഴഞ്ഞപ്പോൾ തലയിൽ കിട്ടി തങ്കക്കസവ് തലപ്പാവ് കുലിച്ചു തോർത്തി കയറി കാക്ക ഗുരുവായൂർക്ക് പറന്നു ഗുരുവായൂര് അരയാൽ കൊമ്പിൽ തിരുനാമം ചൊല്ലിയിരുന്നു അടുത്ത കൂട്ടിലെ കാവതി കാക്ക അതു കണ്ടേകാദശി നോറ്റു 7 വെളുപ്പിനുണർന്നില്ല നേരം 7-8 നാഴിക പുലർന്നു വടക്കൻ കാട്ടിലെ പനനൊങ്കും തിന്ന് വീല് കൊണ്ട് പറന്നു ഓലപ്പ പോകും വഴിക്ക് തുടിച്ചു കുളിക്കാൻ ഭാരതപ്പുഴയിലിറങ്ങി ഓലപ്പാത്തി ഒലിച്ചു പോകാൻ ഒത്തിരി നീന്തി നടന്നു കാലിട്ടു തുഴഞ്ഞപ്പോൾ കാലിനു കൊത്തി കാരിയും കൂരിയും പൂമീനും കൈയിട്ടു തുഴഞ്ഞപ്പോൾ കയ്യിൽ ചുറ്റി കറുത്തു നീണ്ടൊരു നീർക്കോലി ചിറകിട്ടു തുഴഞ്ഞപ്പോൾ ചിറകിനു വീണു ചുറ്റിയഴിഞ്ഞൊരു വീശുവല പിറ്റേന്ന് വെളുപ്പിന് കാക്കകൾ പുഴയുടെ മറ്റേ കരയിൽ കൂടി കടവിൽ ചത്തുമലച്ചു കിടക്കുന്നു കൊതിയൻ കാവതി കാക്ക പിറ്റേന്നു വെളുപ്പിന് കാക്കകൾ പുഴയുടെ മറ്റേ കരയിൽ കൂടി കടവിൽ ചത്തുമലച്ചു കിടക്കുന്നു കൊതിയൻ കാവതി കാക്ക. വളരെ നന്നായി ചൊല്ലി. ഗ്രേറ്റ് ജോബ് നന്ദാര. ഇനി ഒരു പൂച്ചയുടെ കവിത കേൾക്കാം. ദൈവന ചൊല്ലുന്നു കൊച്ചു പൂച്ച. നമസ്കാരം, എൻ്റെ പേര് ദൈവമാണ്. ഞാൻ ഒരു കവിത ഞാൻ പാടാണ്. കൊച്ചു
കാച്ചി വെച്ച ചൂടപ്പാൽ ഓടിച്ചെന്നു നക്കി കുഞ്ഞിനവ കൊള്ളിയപ്പോ പാവൂച്ചീനും ഞ്ഞം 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 ഞ്ഞം. നന്ദി. നന്നായി ചൊല്ലി. സോ നൈസ്. പ്രകൃതിക്ക് നൽകുന്ന നല്ലൊരു സമ്മാനമാണ് ഒരു മരം നടുക്കുക എന്നത്. അടുത്തതായി ഒരു തൈ നടാം എന്ന് സുഗതകുമാരി എഴുതിയത് ചൊല്ലുന്നത് ശിവ്രം കിഷോർ. നമസ്കാരം, എൻ്റെ പേര് ശിവറാം. ഇന്നിവിടെ ഞാൻ ചൊല്ലാൻ പോണത് ശ്രീമതി സുഗതകുമാരി അമ്മയുടെ ഒരു തൈ നടാം എന്ന കവിതയാണ്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻപഴങ്ങൾക്കായി 100 തൈകൾ നിറഞ്ഞു നടുന്നു, 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. നന്ദി. That was a great performance. അടുത്തത് ഐഷ ചൊല്ലുന്ന ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് എന്ന വയലാർ കവിത ചൊല്ലുന്നു. അത് ചേഞ്ച്. നമസ്കാരം, എൻ്റെ പേര് ഐഷ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം മലിനമായ ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായ ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, ഇവിടെ വാസം സാധ്യമോ, തണലു കിട്ടാൻ തപസിലാമിന്നിവിടെയെല്ലാം മലകളും, ദാഹനീരിനു നാവുനീട്ടി വലഞ്ഞു പുറകൾ സർവവും, കാട്ടുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ, കാട്ടുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെയെന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം, ഇവിടെയെന്നൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, ഇവിടെ വാസം സാധ്യമോ, ഇലകൾ മൂളിയ മർമറും കിളികൾ പാടിയ പാട്ടുകൾ ഒക്കയങ്ങു നിലച്ചു കേൾപ്പത പൃഥ്വി തന്നുള്ള നിലവിലി, നിറങ്ങൾമായും ഭൂതലം വസന്തമെന്നവരാത്തിടം, നിറങ്ങൾമായും ഭൂതലം വസന്തമെന്നവരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ
മഞ്ഞ മൂടിയ പാൽനിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞ മൂടിയ പാൽനിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? സ്വാർത്ഥ ചിന്തകളുള്ളിലേറ്റി സുഖങ്ങളെല്ലാം കവറുവോ? ചുട്ടരിച്ചു കലഞ്ഞുവോ ഭൂമി തന്നുടെ നന്മകൾ? നനുവുകിനിയും മനസ്സുണർന്നാൽ മണ്ണിലിനിയും ജീവിതം. നനുവുകിനിയും മനസ്സുണർന്നാൽ മണ്ണിലിനിയും ജീവിതം. ഓർമ്മയോടെ നമുക്കു നീങ്ങാം തുയിലുണർത്തുക കൂട്ടരെ. ഓർമ്മയോടെ നമുക്കു നീങ്ങാം തുയിലുണർത്തുക കൂട്ടരെ. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? താങ്ക് യു. That was so beautiful. അടുത്തത് മഹാകവി ഒള്ളപ്പമൻ എഴുതിയത് വിദ്യാലയം എന്ന കവിതയാണ്. ചൊല്ലുന്നത് സത്വിക്. നമസ്കാരം, എൻ്റെ പേര് സത്വിക് പ്രശാന്ത്. ഞാൻ ഇന്ന് ചൊല്ലാൻ പോകുന്ന കവിതയുടെ പേരാണ് എൻ്റെ വിദ്യാലയം. തിങ്കളും താരങ്ങളും തൂവെള്ളി കതിർ ചിഹ്നം തുങ്കമാമ്പാനിൽ ചോട്ടിൽ ആണെൻ്റെ വിദ്യാലയം. ഇന്നലെ കണ്ണീർ വാർത്തു കരഞ്ഞിടിനവാനം എന്നതാ ചിരിക്കുന്നു പാലോളി ചിതറുന്നു. മുൾച്ചെടി തലപ്പിലും പിച്ചിരി വിരിയാറുണ്ട ചെറുപൂന്തോപ്പിലെ പനിനീരൊഴിക്കുന്നു. മധുവൻ മത്താൽ പാറി മൂളുന്നു മധുപങ്കൽ മധുരാണി ജീവിതം ചെറുതായെന്നാകിലും. ആരില്ലൻ ഗുരുനാഥർ പാരിതിയിലെല്ലാം എന്നെ പഠിപ്പിക്കുന്നുണ്ടെന്തോ. തിങ്കളും താരങ്ങളും തുവിള്ളി കതിർ ചിഹ്നം തുങ്കമാമ്പാനിൽ ചോട്ടിൽ ആണെൻ്റെ വിദ്യാലയം. നന്ദി. ഗ്രേറ്റ് പെർഫോമൻസ്. അടുത്തത് മലയാളികൾക്ക് വളരെ പരിചയമായ ഒരു കവിതയാണ്. അടുത്തത് കുഞ്ഞേടത്തി. ശ്രീ ONV കുരുപ്പിൻ്റെ കവിത ചൊല്ലുന്നത് ദിയ. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണീക്കെന്നു മേരെ ഇഷ്ടം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണീക്കെന്നു മേരെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തപ്പൊട്ടം. ഈരൻ മുടിയിൽ എല്ലെന്ന മണം ചില നിറമത്തുമ്പോ തുറപ്പൂവം. കുഞ്ഞേടത്തി തന്നെയല്ലോ ഉണ്ണീക്കെന്നു മേരെ ഇഷ്ടം. കയ്യിലൊരുട്ടോ കുപ്പി വള മുഖം കണ്ടാൽ കവിൾ ദേവി തന്നെ. കയ്യിലൊരുത്തെ കുപ്പി വള മുഖം കണ്ടാൽ കവിൾ ദേവി തന്നെ. മടിയിലൊരുത്തെ മാറുത്ത് ചെലുത്തും മണിമണി പോലെ കഥ പറയും. ആനന്റെ മയിലിന്റെ ഒട്ടക്ക് തന്റെയും ആരും കേൾക്കാതെ കഥ പറയും. കുഞ്ഞാടത്തിയെ തന്നെയല്ലോ ഉണ്ണീക്കെന്നും ഏറെ ഇഷ്ടം. ഉണ്ണീക്കെന്തെന്നും ഏതെന്നും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. ഉണ്ണീക്കെന്തെന്നും ഏതെന്നും കുഞ്ഞാടത്തിയെ കൂട്ടുള്ളൂ. കണ്ണൽ കണ്ടതും കതറിക്കായും ഇതെന്താണെന്ന് ചോദിക്കും. കണ്ണിൽ കണ്ടതും കത്തരിക്കായും ഇതെന്താണെന്ന് നീ ചോദിക്കും. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണീക്കാതം ആഹ്ലാദം. എന്തിന് പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്. എന്തിന് പൂക്കൾ വിരിയുന്നു ഉണ്ണി കാണാൻ കൊതിച്ചിട്ട്. എന്തിന് തുമ്പികൾ പറന്നു ഉണ്ണിയെ കാട്ടി കൊതിപ്പിക്കാൻ. എന്തിന് തുമ്പികൾ പറന്നു ഉണ്ണിയെ കാട്ടി കൊതിപ്പിക്കാൻ. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതം ആഹ്ലാദം. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നും നേരെ ഇഷ്ടം.
കുഞ്ഞെടുത്തിയെ തന്നെയുള്ളോ ഉണ്ണിക്കെന്നും ഏറെ ഇഷ്ടം. നന്ദി. വളരെ നന്നായിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഒരു മനോഹരമായ ഒരു കവിതയാണ് പൂക്കാലം. ചൊല്ലുന്നത് സാൻഡി. ഇത് എഴുതിയത് ശ്രീകുമാരൻ നാശനാർ. നമസ്കാരം, എൻ്റെ പേര് സാന്തി. ഞാനിന്ന് ചൊല്ലാൻ പോകുന്നത് പൂക്കാലം പറഞ്ഞ കവിതയാണ്. പൂക്കുന്നിതാ മുല്ല പൂക്കുന്നിലങ്ങി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങൾ പൂവാൽ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. എല്ലായിടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തിക്കുന്നു വീശുന്നു വായു. ഉല്ലാസമീ നീണ്ട കൂക്കുരവത്താൽ എല്ലാവർക്കുമേകുന്നിതേ കോകിലങ്ങൾ. കാണൂ നിതാരാവിലെ പൂവു തേടി ക്ഷീണത്വമോരാക്ക് തേനീച്ച കാട്ടിൽ പോണേറെ ഉത്സാഹം ഉൾക്കൊണ്ടി വയ്ക്കേ ദോണം വെളുക്കുന്നു ശസ്സോയെല്ലാം. പാടങ്ങൾ പൊന്നിൻ നിറം പൂണ്ടു നീലെ പാടിപ്പറന്നെത്തി തത്തെല്ലാം. കേടറ്റ നെല്ലിൻ കതിർക്കാമ്പു കൊത്തി കൂടാർന്നതി കോർത്തു പോകുന്നു വാനിൽ. ചന്തം തരക്കേരയായി ചന്തം തരക്കേരയായി ശീതവം പോയന്തിക്കു പൂൻകാവിലാലയായി. സന്തോഷമേറുന്നു ദേവാലയത്തിൽ പൊന്തുന്നു വാദ്യങ്ങൾ. വന്നു വസന്തം വന്നു വസന്തം വന്നു വസന്തം. നാഗത്തിൽ നിന്നു മനെ നിന്നെ വിട്ടേ ലോകത്തിലാനന്ദമേ കുഞ്ഞിരീശൻ. ഈ കൊല്ലമേ നിന്റെ പാദം തൊഴാം ഞാൻ പോകൊള്ള പോകൊള്ള പൂക്കാലമേ നീ. ഈ കൊല്ലമേ നിന്റെ പാദം തൊഴാം ഞാൻ പോകൊള്ള പോകൊള്ള പൂക്കാലമേ നീ. പോകൊള്ള പോകൊള്ള പൂക്കാലമേ നീ. നന്ദി. That is amazing, Dia. അടുത്തതായി ഗൗതം ചൊല്ലുന്ന വൈഗം കായലിൽ ഓലം തല്ലുമ്പം എന്ന കവിത. ഇതിൻ്റെ എഴുതിയത് വയലാർ. ഹലോ, എൻ്റെ പേര് ഗൗതം. ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് സുഗതകുമാരി ടീച്ചറുടെ നന്ദി എന്ന കവിതയാണ്. എൻ്റെ വഴിയിലെ വെയിലിനും നന്ദി, എൻ്റെ ചുമലിലെ ചുമടിനും നന്ദി, എൻ്റെ വഴിയിലെ തണലിനും മരക്കൊമ്പിലെ കൊച്ചു കുയിലിനും നന്ദി, വഴിയിലെ കൂർത്ത നോവിനും നന്ദി, മിഴി ചുവപ്പിച്ച സൂര്യനും നന്ദി, നീളുമീ വഴി ചുമടു താങ്ങി തൻ തോളിനും വഴിക്കിണറിനും നന്ദി, നീട്ടിയൊരു കൈക്കുമ്പിളിൽ ജലം വാർത്തു തന്ന നിൻ കനിവിനും നന്ദി, ഇരുളിലെ ചതി കുണ്ടിനും പോയൊരിരവിലെ നിലാക്കുളിരിനും നന്ദി, വഴിയിലെ കൊച്ചു കാട്ടുപൂവിനും മുകളിലെ കിളി പാട്ടിനും നന്ദി, മിഴിയിൽ വറ്റാത്ത കണ്ണുനീരിനും ഉയരുണങ്ങാത്തൊരലിവിനും നന്ദി, ദൂരെയാരോ കൊളുത്തി നീട്ടുമാ ദീപവും നോക്കിയേറെയേകയായി കാത്തു നിൽക്കുവാനൊന്നുമില്ലാതെ തീർത്തു ചൊല്ലുവാൻ അറിവുമില്ലാതെ
പൂക്കളില്ലാതെ പുലരിയില്ലാതെ ആർദ്രമേതോ വിളിക്കു പിന്നിലായി പാട്ടുമൂളി ഞാൻ പോകവേ നിങ്ങൾ കേട്ടു നിന്നുവോ തോഴരേ. നന്ദി നന്ദി നന്ദി. താങ്ക് യു. ഗ്രേറ്റ് പെർഫോമൻസ്. അടുത്തതായി ആവണി പാടം എന്ന സുന്ദരമായ ഒരു കവിതയാണ് ഡേവു ചൊല്ലുന്നത്. എഴുതിയത് ശ്രീ ON വി കുറുപ്പ്. സാമാന്യ സദസ്സിന് നമസ്കാരം. ശ്രീ ON വി കുറുപ്പിൻ്റെ ആവണി പാടാണ് എന്ന കവിത ആണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. ആവണി പാടം വിളിച്ചു തോർത്തി മുടിയാകെ വിടർത്തി ഉലർത്തി നിന്നു. തെറ്റെഴുന്നേറ്റു വിധിറ്റു കുളിച്ചൊരു പെൺമണിയെ പോൽ തിരിഞ്ഞു നിന്നു. ആയമ്മേ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി വഴി ആരു വന്നു. ഓരോരോ പായരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളി ഒത്തുവന്നു. ഓരായിരം കിളി ഒത്തുവന്നു. കുഞ്ഞിനു തീറ്റി കൊടുത്തുകൊണ്ടേ ചിലർ കുട്ടിയോളെ കൂടെ നടത്തിക്കൊണ്ടേ ചുണ്ടുമുറുക്കിച്ചു വന്നുകൊണ്ടേ ഉടുമുണ്ട് മുട്ടോളവും നീറ്റിക്കൊണ്ടേ ഉതിർമണി ഒന്നു കൊഴിച്ചുകൊണ്ടേ കൈകളുഞ്ഞ പായത്തിൽ വീശിക്കൊണ്ടേ ചളിവരമ്പത്തൊന്നു അഴുതിക്കൊണ്ടേ ചിലർ മഴവെള്ളച്ചാലുകൾ നീന്തിക്കൊണ്ടേ ഓരോരോ പായരം തങ്ങളിൽ ചൊല്ലി ഓരായിരം കിളിയൊത്തുവന്നു. തത്തമ്മയ്ക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൊയ്ത്തിനു പാടത്തു പോയപ്പോൾ കുഞ്ഞി തത്ത വിശന്നേരുന്നു. കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. കൂട്ടിനുള്ളിൽ തളർന്നിരുന്നു. മുത്തശ്ശിക്കേറെ വയസ്സായി കൊള്ളവും പുത്തരിയുണ്ണം കൊതിയായി. താഴ്ത്തിരിഞ്ഞൊരു പുന്നൽ കതിരുമായി തത്തമ്മ പെണ്ണും പറന്നു പോയി. കാക്കച്ചിക്കുണ്ടൊരു പായാരം ചൊല്ലാൻ കൈകൊട്ടിയാരും വിളിച്ചില്ല. കർക്കടകം വന്നു പോയി കമ്പളിയിട്ടൊരു വറ്റും തരായില്ല. പുത്തൻ കാലത്തില് വെച്ചൊരു പായസ വറ്റും ഒരാളും മെരിഞ്ഞില്ല. വറ്റും ഒരാളും മെരിഞ്ഞില്ല. മഞ്ഞക്കിളി പെണ്ണിനുണ്ടൊരു പായാരം ഉണ്ടലും കൊയ്യാനിറങ്ങുമ്പോൾ മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. മുന്നാലെ പിന്നാലെ മാറാതെ കൂടിയിട്ട് കിന്നാരം ചൊല്ലുന്നു മണവാളൻ. എന്നാ പാടത്ത് കൊയ്ത്തിനോ കൂട്ടുകാർ എല്ലാരും പോന്നു പോലും. ആനൈ പിറന്നവൻ തിരികെ വരുമ്പോഴും ആനയ്ക്കിടപ്പതും പൊന്നും കൊണ്ടേ. ആനയ്ക്കിടപ്പതും പൊന്നും കൊണ്ടേ. ഒരു ആനയ്ക്കിടപ്പതും പൊന്നും കൊണ്ടേ. കുന്തിച്ചു ചാടും കുളക്കോരി കൊച്ചുപെൺ ഒന്നും പുലമ്പുന്നു നാത്തുനോട്. കുന്നത്തെ കാവിലെ വേല കാണാൻ ഇന്നലെ പോയി മടങ്ങുമ്പോൾ കണ്ണീര് തട്ടി എൻ കാൽ മുടന്തി എന്നെ ഇട്ടൊന്നിങ്ങൊഴിഞ്ഞുതായോ. കുരുത്തോലഞ്ഞൊരിട്ടുടുത്ത മുണ്ടിൽ കുർത്ത കിഴിഞ്ഞ ചളി പറ്റി. ആരെയോ പ്രാഗിക്കൊണ്ടമ്മ ചിത്താരാവും ആവണി പാടത്ത് വന്നപ്പോൾ. ഇത്തിരി മീനെ പൊടി മീനെയൊക്കെയും കൊച്ചികൾ കൊത്തി പറന്നു പോയി. കൊച്ചികൾ കൊത്തി പറന്നു പോയി. കൊച്ചികൾ കൊത്തി പറന്നു പോയി. ഓരോരോ പായാരം ചൊല്ലി പിന്നെ ഓരോ കിളിയും പറന്നു പോയി.
ഓരോ കിളിയും പറന്നുപോയി. വാട്ട് എ ബ്യൂട്ടിഫുൾ കവിത. അടുത്ത കവിത ഞാൻ തന്നെ ചൊല്ലുന്നതാണ്. ഭൂമി സനാഥയാണ്. വയലാർ തന്നെ എഴുതിയതാണ്. പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. ആദിയിലാകാശങ്ങളിൽ നിന്നൊരു നാദതരംഗം പോലെ കാലത്തിൻ്റെ ശിരസിലിരുന്നൊരു പീലി തിരുമുടി പോലെ സ്വപ്നം കാണും തിരുമിഴികൾക്കൊരു സ്വാഗതഗാനവുമായി നക്ഷത്രക്കതിർ നട്ടു വളർത്തിയൊരക്ഷയപാത്രവുമായി പ്രപഞ്ചഗോപുരവാതിൽ തുറന്നു പണ്ടു മനുഷ്യൻ വന്നു. വിശ്വപ്രകൃതി വെറും കൈയോടെ വിരുന്നു നൽകാൻ നിന്നു. വിശ്വപ്രകൃതി വെറും കൈയോടെ വിരുന്നു നൽകാൻ നിന്നു. കോടിയുഗങ്ങൾക്കകലെ ദൈവം കൂടി ജനിക്കും മുമ്പേ സൂര്യനിൽ നിന്നൊരു ചുടുതീ കുടമായി ശൂന്യാകാശ സരസിൽ വീണു തണുത്തു കിടന്നു മയങ്ങി ഉണർന്നവളല്ലോ ഭൂമി. വായുവിലീരൻ ജീവഗണങ്ങളിൽ വാരിച്ചൂടിയ ഭൂമി. യുഗഹംസങ്ങൾ മേഞ്ഞു നടന്നൊരു യൂഫ്രട്ടീസിൽ ടൈഗ്രീസിൽ സിന്ധുവിൽ ഗംഗയിൽ ഹിമവാഹിനികളിൽ അന്നൊരു ഗാനമുയർന്നു. അപാര നിശബ്ദതയിൽ നിന്നും ഒരാരാധനയുടെ ഗാനം. അനുപരമാണു പരമ്പരകളിലെ പുനരുജ്ജീവന ഗാനം. അണുപരമാണു പരമ്പരകളിലെ പുനരുജ്ജീവന ഗാനം. ഭൂമിക്കന്നു മനുഷ്യൻ നൽകി പൂവുകൾ രോമാഞ്ചങ്ങൾ. കാമുകരായി സന്ധ്യകൾ കാറ്റൊരു പ്രേമഗായകനായി. ശാരദമേഘം ചാമരമായി ചന്ദ്രിക ചന്ദനമായി. വാൾമഴവില്ലിൻ വർണ്ണപ്പുടവകൾ വാരിയൊടുത്തു ഭൂമി. അന്നു മനുഷ്യൻ തീർത്തു ഭൂമിയിലായിരം ഉജ്ജ്വല ശില്പങ്ങൾ. അളകാപുരികൾ മധുരാപുഴികൾ കലയുടെ അമുരാവതികൾ. അഷ്ടൈശ്വര്യ സമൃദ്ധികൾ ചൂടി അനശ്വരയായി ഭൂമി. സങ്കൽപ്പറ്റിന് ചിറകുകൾ കിട്ടി സനാഥയായി ഭൂമി. സങ്കൽപ്പറ്റിന് ചിറകുകൾ കിട്ടി സനാഥയായി ഭൂമി. മണ്ണിലെ ജീവിത ഖണികളിൽ മുഴുവൻ പൊന്നു വിളഞ്ഞതു കാൺകെ. സൂര്യൻ കോപം കൊണ്ടു ജ്വലിച്ചു ശുക്രനു കണ്ണു ചുവന്നു. ഭൂമിയെയൊന്നു വലം വെച്ചൊരു നാൾ പൂന്തിങ്കൾ കലകല പാടി. പറഞ്ഞയക്കുക ദേവി മനുഷ്യനെ ഇവിടേക്കൊരിക്കൽ കൂടി. പറഞ്ഞയക്കുക ദേവി മനുഷ്യനെ ഇവിടേക്കൊരിക്കൽ കൂടി. അടുത്തത് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട മനുഷ്യാവസ്ഥയെ ശക്തമായ പ്രതീകങ്ങളിലൂടെ വിമർശിക്കാൻ ആണ് കവിത പ്രൊക്യൂസ്റ്റസ് എന്ന കവിതയെ. ലെറ്റ്സ് വെൽക്കം റിയ സജാദ് അലി. നമസ്കാരം, എൻ്റെ പേര് റിയ സജാദ് അലി. ഞാനിന്ന് ചൊല്ലാൻ പോകുന്നത് പ്രൊക്യൂസ്റ്റസ് വയലാർ സാറിൻ്റെ ഒരു നല്ല കവിതയാണ്. നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര, നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര. നിബിഡവനോദര നിർജ്ജന വീതിയിൽ നിശീത നിശബ്ദതയിൽ
ശരം വലിച്ചു തൊടുത്തതുപോലാ ശബ്ദം മൂളി കാറ്റിൽ. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര. കുതിച്ചുപായും കുതിരയെ വഴിയിൽ കുറച്ചു നിമിഷം നിർത്തി. കുതിച്ചുപായും കുതിരയെ വഴിയിൽ കുറച്ചു നിമിഷം നിർത്തി. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു തിസ്യൂസ് രാജകുമാരൻ. അച്ഛൻ നൽകിയ പടവാളും മുത്തച്ഛൻ നൽകിയ കഞ്ചുകവും ഏതൻസിന്റെ അജയ്യ മനോഹര രാജകിരീടവുമായി പുരാതന ഗ്രീസാകെയുണർത്തിയ പൗരുഷമൊന്നു തുടിച്ചു. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു തിസ്യൂസ് രാജകുമാരൻ. കണ്ണിനു ചുറ്റും കൊടും തമസ്സിൻ കനത്ത ചുമരുകൾ നിന്നു. ചെവിക്കു ചുറ്റും ചീവീടുകളുടെ ചൂളം വിളികൾ ഉയർന്നു. കുനുകുന മിന്നിക്കെടുന്ന മിന്നാമിനുങ്ങു തിരികളുമായി അലയും കാണാ കാനന കന്യകൾ അന്വേഷിക്കുവതാരെ. ശിശിരിത കാന്താരെന്തര പാദവ ശിഖര ശതങ്ങളിലൂടെ തടഞ്ഞു മുട്ടിത്തെന്നലഞ്ഞു തലയ്ക്കുലക്കില്ലാതെ. ഒരാളനക്കവുമെങ്ങും കണ്ടീരുണ്ട കാനനഭൂവിൽ. ഒരാളനക്കവുമെങ്ങും കണ്ടീരുണ്ട കാനനഭൂവിൽ. വിദൂര വീതിയിൽ നിന്നും ഉറക്കനെ വിളിച്ചതാരാണാവോ. ശരം വലിച്ചു തൊടുത്തതുപോലാ ശബ്ദം വീണ്ടും വീണ്ടും ഉയർന്നു. നിൽക്കുക യാത്രക്കാരാ, നിൽക്കുക നിൽക്കുക യാത്രക്കാരാ. പടവാളൂരിയെടുത്തു ചുഴറ്റി പറഞ്ഞു രാജകുമാരൻ. പടവാളൂരിയെടുത്തു ചുഴറ്റി പറഞ്ഞു രാജകുമാരൻ. ഒളിച്ചു നിൽക്കാതിവിടേക്കെത്തുക വിളിച്ചതാരായാലും. വളർത്തി നീട്ടിയ ചെമ്പഞ്ചിടയും വളഞ്ഞ കോന്തം പല്ലും വലിച്ചു ചുറ്റിയ കരടിത്തോലും വന്നു വലിയൊരു വേഷം. കയ്യിലിരുന്ന നെരിപ്പോടൂതി കനൽ വെളിച്ചം വീശി. കയ്യിലിരുന്ന നെരിപ്പോടൂതി കനൽ വെളിച്ചം വീശി. ഇരുമ്പു കുന്തവുമേന്തി പൊട്ടിച്ചിരിച്ചു കാട്ടുമനുഷ്യൻ. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. അന്വേഷിച്ചു രാജകുമാരൻ മന്ദസ്മേരത്തോടെ. വനാന്തരത്തിലെ വിരുന്നുകാരാ മനസ്സിലായില്ലല്ലോ. ഉറക്കെ വീണ്ടും ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ടവനോദി. ഉറക്കെ വീണ്ടും ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ടവനോദി. പ്രൊക്രൂസ്റ്റസിനെ നീയറിയില്ലേ, പറഞ്ഞു കേട്ടിട്ടില്ലേ. പറഞ്ഞു പണ്ടേ കേട്ടിട്ടുണ്ടാ പരാക്രമത്തിൻ കഥകൾ. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രൂസ്റ്റസിൻ കഥകൾ. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രൂസ്റ്റസിൻ കഥകൾ. അവനെ കണ്ടാൽ വഴിയാത്രക്കാരകന്നു പേടിച്ചോടും. അനുനയ വാക്കുകൾ ചൊല്ലിക്കൊണ്ടവൻ അവരുടെ പിറകെ കൂടും. വീട്ടിലേക്ക് അവൻ അവരെ വിളിക്കും വിരുന്നു നൽകാനായി. അവർക്കു പാലും പഴവും നൽകാൻ അനുചര സംഘം നിൽക്കും. അവന്റെ ഗുഹയിലെ ഇരുമ്പു കട്ടിലിൽ ആളുകൾ വീണുമയങ്ങും. ഉറക്കമായാൽ അവരുടെ മുതലുകളൊക്കെ കൊള്ളയടിക്കും. ഉറങ്ങി ഉണരുന്നവരെ കട്ടിലിൽ വലിച്ചു കൂട്ടിക്കെട്ടും. കൂട്ടിക്കെട്ടും. അവന്റെ കട്ടിലിനേക്കാൾ വലുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അരിഞ്ഞു ദൂരെ തള്ളും കത്തിക്കവന്റെ കൈയും കാലും. അവന്റെ കട്ടിലിനേക്കാൾ ചെറുതാണ് അവരുടെ ഉടലുകളെങ്കിൽ
അടിച്ചു നീട്ടും ചുട്ടിക കൊണ്ടവൻ അവരുടെ കൈയും കാലും. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രൂസ്റ്റസിൻ കഥകൾ. തിസ്യൂസിന്റെ മനസ്സിൽ വിടന്നു തിളച്ചുയർന്നു രക്തം. ഖഡ്ഗമുയർന്നു മുസലമുയർന്നു കാടൊരടക്കളമായി. ഇരുമ്പിരുമ്പിലുരഞ്ഞു ചുറ്റിലും ഇടിമിന്നലുകൾ ഉയർന്നു. അടിച്ചു വീഴ്ത്തി പ്രൊക്രൂസ്റ്റസിനെ ആ യുവരാജകുമാരൻ. അവന്റെ ഗുഹയിലെ ഇരുമ്പു കട്ടിലിൽ അവനെ വലിച്ചു മുറുക്കി. എല്ലുകളാൽ തലയോടുകളാൽ തറ തല്ലിയ ഗുഹയിൻ നടുവിൽ അരിഞ്ഞെറിഞ്ഞു പ്രൊക്രൂസ്റ്റസിൻ ശിരസ്സു മുടലും താഴെ. അരിഞ്ഞെറിഞ്ഞു പ്രൊക്രൂസ്റ്റസിൻ ശിരസ്സു മുടലും താഴെ. യവന ചരിത്രാതീത യുഗങ്ങളെ അടിമുടി പുളകം ചാർത്തി. യവന ചരിത്രാതീത യുഗങ്ങളെ അടിമുടി പുളകം ചാർത്തി. തിസ്യൂസ് അന്നു മുതൽ തൊരനശ്വര നക്ഷത്രക്കതിരായി. കയ്യിൽ ഒളിമ്പസ് പർവ്വതമെന്തിയ കണ്ണിനിലാത്തിരിയായി. ഹോമറിനാത്മവിപഞ്ചിക ഇങ്ങളൊരോമന ഗീതകമായി. അപ്തശതങ്ങൾ കാലത്തിൻ രഥചക്രശതങ്ങൾ ഉരുണ്ടു. പ്രൊക്രൂസ്റ്റസു പുനർജീവിച്ചു പരിണാമങ്ങളിലൂടെ. പ്രൊക്രൂസ്റ്റസു പുനർജീവിച്ചു പരിണാമങ്ങളിലൂടെ. അന്നേതൻസിലെ ഗുഹയിൽ വീണോരവന്റെ അസ്ഥികൾ പൂത്തു. അസ്ഥികൾ പൂത്തു ശവം നാറിപ്പൂ മൊട്ടുകൾ നീളെ വിരിഞ്ഞു. ഓരോ പൂവിലും ഓരോ പൂവിലും ഓരോ ശക്തി വിടർന്നു. പ്രൊക്രൂസ്റ്റസുകൾ ഒന്നല്ല അനവധി പ്രൊക്രൂസ്റ്റസുകൾ വന്നു. പ്രത്യയശാസ്ത്ര ശതങ്ങൾ ഒരുക്കി പ്രകടന പത്രിക നീട്ടി. ഇരുണ്ട ഗുഹകളിൽ ഇവിടെ 1000 ഇരുമ്പു കട്ടിലു കൂട്ടി. പ്രൊക്രൂസ്റ്റസുകൾ രാഷ്ട്രീയക്കാർ നിൽക്കുകയാണ് ഈ നാട്ടിൽ. പ്രൊക്രൂസ്റ്റസുകൾ രാഷ്ട്രീയക്കാർ നിൽക്കുകയാണ് ഈ നാട്ടിൽ. പച്ച മനുഷ്യനെ വിളിച്ചിരുത്തി പ്രശ്നശതങ്ങൾ നിരത്തി. പച്ച മനുഷ്യനെ വിളിച്ചിരുത്തി പ്രശ്നശതങ്ങൾ നിരത്തി. പ്രത്യയശാസ്ത്ര കട്ടിലിട്ടവർ അട്ടഹസിപ്പൂ നാട്ടിൽ. പ്രത്യയശാസ്ത്ര കട്ടിലിട്ടവർ അട്ടഹസിപ്പൂ നാട്ടിൽ. അവരുടെ കട്ടിലിനേക്കാൾ വലുതാണ് അവന്റെ ആത്മാവെങ്കിൽ. അരിഞ്ഞു ദൂരത്തള്ളും കത്തിക്കവന്റെ കൈയും കാലും. അവരുടെ കട്ടിലിനേക്കാൾ ചെറുതാണ് അവന്റെ ആത്മാവെങ്കിൽ. അടിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവൻ അവരുടെ കൈയും കാലും. കക്ഷി തിരിഞ്ഞവർ ഗുഹാമുഖങ്ങളിൽ നിൽക്കുകയാണ് ഈ നാട്ടിൽ. കക്ഷി തിരിഞ്ഞവർ ഗുഹാമുഖങ്ങളിൽ നിൽക്കുകയാണ് ഈ നാട്ടിൽ. ഉയർത്തെഴുന്നേറ്റ് ഉടവാളൂരി പ്രയത്നമുദ്രയുമായി തിരയും മാനവ മനോരഥത്തിൽ തിസ്യൂസ് എത്തുവതെന്നോ. നന്ദി. That was such a meaningful poem. So amazing. കുട്ടികളും കൂടെ ഉണ്ട് അവരുടെ കവിത ചൊല്ലാൻ. ഐഷ എൻ ധ്വനി. ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ശ്രീബാലന്റെ കവിത ചൊല്ലുന്നു. അത് പഴയതിലാണ്. പിടിക്കാം, രണ്ടുപേർക്കൂടെ പിടിക്കാം. പിടിച്ചോ അടുത്തടുത്ത്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ജലാശയം അതിമലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
തലമുറയ്ക്ക് കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തന്മന്ത്രണം. ഇവിടെ എന്നൻ പിറവിയെന്നായി വിത്തുകൾ തന്മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെയങ്ങു നിലത്തു കേൾപ്പത് പൃഥ്വി തന്നുര നിലവിളി. നിറങ്ങൾമായും ഭൂതലം വസന്തമിങ്ങവരാത്തിടം. നിറങ്ങമായും ഭൂതലം വസന്തമിങ്ങവരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞ മൂടിയ പാൽനിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞ മൂടിയ പാൽനിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? സ്വാർത്ഥ ചിന്തകളുള്ളിലേറ്റി സുഗന്ധമെല്ലാം കവരുപോൽ ചുട്ടരിച്ച് കളഞ്ഞുപോൽ ഭൂമി തന്നുടെ നന്മകൾ. നനവുകിനിയും മനസ്സുണർന്ന മണലിനിയും ജീവിതം. നനവുകിനിയും മനസ്സുണർന്ന മണ്ണിലിനിയും ജീവിതം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? നന്ദി. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇതോടെ കുട്ടികളുടെ സെക്ഷൻ കഴിഞ്ഞു. പുറകിലെ സ്നാക്സും കോഫിയും ഒക്കെ ഉണ്ട്. എല്ലാവരും കഴിച്ചോളൂ. ആൻഡ് 15 മിനിറ്റ്സിൽ അഡൾട്ട്സിൻ്റെ സെക്ഷൻ തുടങ്ങും. സോ ഗുഡ് ജോബ് ഓഫ്